रूपस्याकृपा सिन्धुभ्यः चापतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपस्वरूपकं भक्तावतारं भक्ताख्यं नमामि भक्तशक्तिकम्। नित्यानन्दमहं सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि। नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यनाम्ने गौरस्य नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन्निति नामिनि नमस्ते सारस्वती देवी गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्यदेशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तदालय कृष्णाय कृष्णभक्ताय तद्भक्ताय नमः। श्री प्रभुपाद की जय। गुरु महाराज की जय। गौर ब्रह्म श्रीमद् भागवतम की जय। हरे कृष्ण। हरे कृष्ण। सुवर्ण प्रभु जी स्क्रीन കാണാല്ലേ മാതാജി? हरे कृष्ण प्रभु जी കാണാം, प्रभु जी स्क्रीन കാണാം. हरे हरे कृष्ण. ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധം അധ്യായം 5 ശ്ലോകം 27. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മിൻ സ്തദാ ലബ്ധരുചിർമഹാമദേ പ്രിയശ്രവസ്യ ഗരിദസ്മതിർമമ യയാഹമേദൽ സദസൽ സ്വമായയാ പശ്യേ മയി ബ്രഹ്മണി കൽപ്പിതം പരേ. തസ്മിൻ സ്തദാ ലബ്ധരുചിർമഹാമദേ പ്രിയശ്രവസ്യ സ്കലിതാമതിർമമ യയാഹമേദൽ സദസൽ സ്വമായയാ പശ്യേ മയി ബ്രഹ്മണി കൽപ്പിതം പരേ. തസ്മിൻ സ്തദാ ലബ്ധരുചിർമഹാമദേ പ്രിയശ്രവസ്യ സ്കലിതാമതിർമമ യയാഹമേദൽ സദസൽ സ്വമായയാ പശ്യേ മയി ബ്രഹ്മണി കൽപ്പിതം പരേ. എല്ലാവർക്കും ചൊല്ലാം ആവശ്യം. കർക്കിടക ഭാവമായിട്ടാണെന്നൊന്നും കുറച്ച് മെമ്പേഴ്സ് കുറവാണല്ലേ. എല്ലാവരും എന്താണ് കർമ്മമൊക്കെ ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മിൻ സ്തദാ ലബ്ധരുചിർമഹാമദേ പ്രിയശ്രവസ്യ സ്കലിതാമതിർമമ യയാഹമേദൽ സദസൽ സ്വമായയാ പശ്യേ മയി ബ്രഹ്മണി കൽപ്പിതം പരേ. ബ്രഹ്മണി കൽപ്പിതം പരേ. തസ്മിൻ സ്തദാ ലബ്ധരുചിർമഹാമദേ പ്രിയശ്രവസ്യ സ്കലിതാമതിർമമ യയാഹമേദൽ സദസൽ സ്വമായയാ പശ്യേ മയി ബ്രഹ്മണി കൽപ്പിതം പരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. സുവർണ പ്രഭു മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി.
ഹരേ കൃഷ്ണ. പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മിൻ സദാ ലബ്ധരുചിർമഹാമതേ പ്രിയസ്രവസ്യ സ്ഖലിതാമതിർമമ യയാഹമേദൽ സദസൽ സ്വമായയാ പശ്യേമയി ബ്രഹ്മണി കൽപ്പിതം ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജ വിജയ മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മിൻ സദാ ലബ്ധരുചിർമഹാമതേ പ്രിയസ്രവസ്യ സ്ഖലിതാമതിർമമ യയാഹമേതൽ സദസൽ സ്വമായയാ പശ്യേമയി ബ്രഹ്മണി കൽപ്പിതം പരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മിൻസ്തദാ ലുബ്ധരുചിർമഹാമതേ പ്രിയസ്രവസ്യ സ്ഖലിതാമതിർമമ യയാഹമേദൽ സദസൽ സ്വമായയാ പശ്യേമയി ബ്രഹ്മണി കൽപ്പിതം പരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. രാജി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മിൻ തദാ ലബ്ധരുചിർമഹാമതേ പ്രയസ്രവസ്യ അഖിലതാമതിർമമ യയാഹമേദൽ സദസൽ സ്വയാമായയാ പശ്യേമയി ബ്രഹ്മണി കൽപ്പിതം വരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അനിത ഉണ്ണികൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മിൻസ്തദാ ലബ്ധരുചിർമഹാമതേ പ്രിയശ്രവസ്യ സ്ഖലിതാമതിർമമ യയാഹമേദൽ സദസൽ സ്വമായയാ പശ്യേമയി ബ്രഹ്മണി കൽപ്പിതം പരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മിൻ സദാ ലബ്ധരുചിർമഹാമതേ പ്രിയശ്രവസ്യ സ്ഖലിതാമതിർമമ യഹാഹമേദൽ സദസൽ സ്വമായയാ പശ്യേമയി ബ്രഹ്മണി കൽപ്പിതം വരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഭാരതി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. തസ്മിൻസ്തദാ ലബ്ധരുചിർമഹാമതേ പ്രിയശ്രവസ്യ സ്ഖലിതാമതിർമമ യഹാഹമേദൽ സദസൽ സ്വമായയാ പശ്യേമയി ബ്രഹ്മണി കൽപ്പിതം പരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മിൻസ്തദാ ലബ്ധരുചിർമഹാമതേ പ്രിയശ്രവസ്യ സ്ഖലിതാമതിർമമ തയാഹമേദൽ സദസൽ സ്വമായയാ പശ്യേമയി ബ്രഹ്മണി കൽപ്പിതം പരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മിൻസ്തദാ ലബ്ധരുചിർമഹാമതേ പ്രിയശ്രവസ്യ സ്ഖലിതാമതിർമദ യയാഹമേദൽ സദസൽ സ്വമായയാ പശ്യേമയി ബ്രഹ്മണി കൽപ്പിതം വരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദാജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മിൻസ്തദാ ലബ്ധരുചിർമഹാമതേ പ്രിയശ്രവസ്യ സ്ഖലിതാമതിർമമ യയാഹമേദൽ സദസൽ സ്വമായയാ പശ്യേമയി ബ്രഹ്മണി കൽപ്പിതം വരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അനിത കുമാരി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മിൻസ്തദാ ലബ്ധരുചിർമഹാമതേ പ്രിയശ്രവസ്യ സ്ഖലിതാമതിർമമ യയാഹമേദൽ സദസൽ സ്വമായയാ പശ്യേമയി ബ്രഹ്മൺ കൽപ്പിതം പരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാജു പ്രഭുജി ഹരേ
ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മിൻ സദാ ലബ്ധരുചേർമഹാമതേ പ്രിയശ്രവസ്യ സ്കലിതാമതിർമമ യയാഹമേദൽ സദസൽപമായയാ പശ്യേ മയി ബ്രഹ്മണി കൽപ്പിതം പരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിശാലാക്ഷി മാതാജി ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മിൻ തദാ ലബ്ധരുചേർമഹാമതേ പ്രിയശ്രവസ്യ സ്കലിതാമതിർമമ യയാഹമേദൽ സദൽസൽ സ്വമായയാ പശ്യേ മയി ബ്രഹ്മണി കൽപ്പിതം പരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഗിരിജാ സുകുമാരൻ മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഗിരിജ മാതാജി അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. സദാലബ്ധരുചേർമഹാമതി പ്രിയശ്രവസ്യ സ്കലിതാമതിർമമ യയാഹമേദൽ സസൽ സ്വമായയാ പശ്യേ മയി ബ്രഹ്മണി കൽപ്പിതം ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സീതാരാമൻ മാതാജി ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു മാതാജി. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മിൻ തദാ ലബ്ധരുചേർമഹാമതേ പ്രിയശ്രവസ്യ സ്കലിതാമതിർമമ യയാഹമേദൽ സദസൽ സ്വമായയാ പശ്യേ മയി ബ്രഹ്മണി കൽപ്പിതം പരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭ പ്രദീപ് മാതാജി ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മിൻ തദാ ലബ്ധേരുചേർമഹാമതേ പ്രിയശ്രവസ്യ കിലിതാമതിർമമ യയാഹമേതൽ സദസൽ സ്വമായയാ പശ്യേ മയി ബ്രഹ്മണി കൽപ്പിതം പരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. തസ്മിൻ അത് അപ്രകാരമാകയാൽ തഥാ ആ സമയം ലബ്ധ പ്രാപ്തമാക്കി രുചേഹ രുചി മഹാമതേ അല്ലയോ ശ്രേഷ്ഠമുനി പ്രിയശ്രവസി ഭഗവാനി അസ്കലിതാമതി നിർവിഘ്നമായ ശ്രദ്ധ മമ എന്റെ യയാ ഏതിൽ അഹം ഞാൻ ഏതൽ അവയെല്ലാം സദ അസൽ സ്ഥൂലവും സൂക്ഷ്മവും സ്വമായ ഒരുവന്റെ സ്വ ആജ്ഞയാൽ പശ്യേ ദർശിക്കുക മൈ എന്നിൽ ബ്രഹ്മണി പരമോന്നതൻ കൽപ്പിതം അംഗീകരിച്ചു പരേ അതീന്ദ്രിയമായതിൽ. വർത്തനം ഭാവാർത്ഥമേ ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക് ചെയ്. അല്ലയോ മഹാമുനി പരമദിവ്യോത്തമ പുരുഷനിൽ അഭിരുചി ആദിച്ച ഉടൻ തന്നെ ഭഗവത് ശ്രവണത്തിനുള്ള എന്റെ ശ്രദ്ധ പിൻവലിക്കാനാവാത്ത വിധം നിർവിഘ്നമായി തീർന്നു. ഭഗവാനെയും എന്നെയും സംബന്ധിച്ച അതീന്ദ്രിയ അഭിരുചി പുഷ്ടിപ്പെട്ടപ്പോൾ മാത്രമാണ് സൂക്ഷ്മവും സ്ഥൂലവുമായ ആവരണത്തിനാൽ അംഗീകരിച്ചത് അജ്ഞതയാൽ മാത്രമാണെന്ന് എനിക്ക് മനസ്സിലായത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അനിതകുമാരി മാതാജി വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭൗതിക അസ്തിത്വത്തിലെ അജ്ഞതയെ അന്ധകാരത്തോടെ ഉപമിച്ചിരിക്കുന്നു. മാത്രവുമല്ല സർവ വേദ സാഹിത്യങ്ങളിലും പരമദിവ്യോത്തമ പുരുഷനെ സൂര്യനോട് ഉപമിച്ചിരിക്കുന്നു. എപ്പോൾ എവിടെ പ്രകാശമുണ്ടോ അവിടെ അന്ധകാരത്തിന് നിലനിൽപ്പില്ല. ഭഗവത് ലീല ശ്രവണം തന്നെ ഭഗവത് സംബന്ധ അതീന്ദ്രിയ സമാഗമമാകുന്നു. എന്തെന്നാൽ ഭഗവാനും ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. പരമപ്രകാശവുമായി സഹവാസത്തിലായി തീരുക എന്നാൽ സർവ അജ്ഞതയെയും അകറ്റിക്കളയുക എന്നാണ്. ജീവാത്മാവും ഭഗവാനും ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നമാണെന്ന് ബദ്ധാത്മാവ് ചിന്തിക്കുന്നത് അജ്ഞതയാൽ മാത്രമാണ്. എന്നാൽ പരമാർത്ഥത്തിൽ പരമദിവ്യോത്തമ പുരുഷനും ജീവാത്മാക്കളും അതീന്ദ്രിയങ്ങളാണ്.
മാത്രവുമല്ല അവർക്ക് ഭൗതിക പ്രകൃതിയെ സംബന്ധിച്ച് യാതൊന്നും തന്നെ ചെയ്യേണ്ടതായിട്ടില്ല. പരമദിവ്യോത്തമ പുരുഷനെ കൂടാതെ യാതൊന്നിനും നിലനിൽപ്പില്ലെന്ന് അജ്ഞത നശിക്കുമ്പോൾ പൂർണ്ണമായും മനസ്സിലാകുന്നു. അനന്തരം അവിദ്യ അകലുന്നു. സ്ഥലവും സൂക്ഷ്മവുമായ സ്ഥൂലമാണ്. അത് ചെറിയൊരു അക്ഷരപ്പിശകുള്ള സ്ഥൂലവും സൂക്ഷ്മവുമായ നമ്മുടെ ശരീരം ശരീരങ്ങൾ പരമപുരുഷനിൽ നിന്നുള്ള ഉദ്ഗാരങ്ങളാകുകയാൽ ജ്ഞാനപ്രകാരം ഒരാളെ അവ രണ്ടിനെയും ഭഗവത് സേവനത്തിൽ നിയുക്തമാക്കാൻ അനുവദിക്കുന്നു. ഭഗവാന്റെ സേവനം സമർപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ ജലം കൊണ്ടുവരിക, ക്ഷേത്രം വൃത്തിയാക്കുക, ഭഗവാനെ വന്ദിക്കുക തുടങ്ങിയവ സ്ഥൂല ശരീരത്തെ നിശ്ചയമായും നിയുക്തമാക്കണം. അർച്ചന മാർഗം അഥവാ ക്ഷേത്രത്തിലെ ഭഗവത് വിഗ്രഹ ആരാധനയിൽ സ്ഥൂല ശരീരത്തെ ഭഗവത് സേവനത്തിൽ നിയുക്തമാക്കുന്നത് ഉൾപ്പെടുന്നു. അതേപോലെ സൂക്ഷ്മ ശരീരത്തെ അതീന്ദ്രിയ ഭഗവത് ലീല ശ്രവണം, ഭഗവത് സ്മരണം, ഭഗവത് നാമജപം തുടങ്ങിയവയിൽ നിയുക്തമാക്കണം. അത്തരം സർവ പ്രവർത്തനങ്ങളും അതീന്ദ്രിയങ്ങളാണ്. സൂക്ഷ്മവും സ്ഥൂലവുമായ ഇന്ദ്രിയങ്ങൾ ഒന്നിനെയും മറ്റൊന്നിലും വ്യാപരിപ്പിക്കരുത്. അത്തരം അതീന്ദ്രിയമായ പ്രവർത്തനങ്ങളുടെ സാക്ഷാത്കാരം സംഭവ്യമാകുന്നത് ഭക്തിയുത സേവനത്തിൽ അനേകം വർഷങ്ങളായുള്ള പ്രായോഗിക പരിശീലന ഘട്ടം അഥവാ ശിഷ്യത്വത്താലാണ്. എന്നാൽ നാരദ മുനി വികസിപ്പിച്ചെടുത്ത പോലെ ശ്രവണത്തിലൂടെ പരമദിവോത്തമ പുരുഷനോടുള്ള സാധാരണ പ്രേമാകർഷണം അത്യന്തം പ്രയോഗക്ഷമവും യഥാർത്ഥവും ശക്തവുമാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്നത്തെ ശ്ലോകത്തിൽ ശ്രവണത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ഇന്ന് എല്ലാ ഭക്തിയുത സേവനങ്ങളെ കുറിച്ച് പറഞ്ഞു. നമ്മുടെ സ്ഥൂലവും സൂക്ഷ്മവുമായുള്ള ശരീരം കൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്ന പ്രാധാന്യത്തെ കുറിച്ചൊക്കെ അല്ലെ. അതിനെ രൂപാന്തരത്തെ ഭാവാർത്ഥ വിവർത്തനമൊക്കെ നമുക്ക് നോക്കാം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യമീശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. പ്രഭുപാദിക്ക് ജയ. ഗുരുമരാജ് ജയ. ഹരേ കൃഷ്ണ. ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ ശ്രവണത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറഞ്ഞു അല്ലെ. ഭഗവാനെ കുറിച്ച് കേൾക്കുക അല്ലെ, ശരിയായ സ്രോതസ്സിൽ നിന്ന് അല്ലെ. ശ്രവണം വളരെ പ്രധാനപ്പെട്ടതാണ് അല്ലെ. ആ ഗോപിഗീതത്തിൽ തന്നെ അതിൽ ഗോപികമാർ ചൊല്ലുന്ന ഒരു വരിയുണ്ട്. തവ കഥാമൃതം തപ്തജീവനം കവിപിരീഡിതം കൽമഷാപഹം ശ്രവണമംഗളം ശ്രീമദാദതം ഭുവി ഗൃണന്തിദേ പൂരിതാജന. അതിന്റെ അർത്ഥം അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതവും അങ്ങയുടെ ലീലകളുടെ വിവരണവും ഭൗതിക ലോകത്തിൽപ്പെട്ട് ഉഴലുന്നവർക്ക് ജീവനം നൽകുന്നവയാണ്. പണ്ഡിതരും ചിന്തകരും വർണ്ണിക്കുന്ന ഈ ചരിതങ്ങൾ കേൾക്കുന്നവരുടെ പാപങ്ങൾ നശിപ്പിച്ച് അവർക്ക് സർവമംഗളങ്ങളും പ്രദാനം ചെയ്യുന്നു. ആത്മീയ ശക്തി നിറഞ്ഞ ഈ കഥകൾ ലോകമെങ്ങും പരക്കുന്നു. അങ്ങനെ ഭഗവത് സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നവർ ഏറ്റവും ഉദാരമതികളാണ് അല്ലെ. നമ്മുടെ ഗുരുജനങ്ങളൊക്കെ ശ്രീല പ്രഭുപാദരൊക്കെ അതാണ് ഭൂരിതാജന എന്ന് പറയുന്നത്. അവരൊക്കെ എല്ലാവർക്കും കൃഷ്ണഭക്തി കൃഷ്ണപ്രേമം എല്ലാവർക്കും നൽകുന്ന അല്ലെ. അപ്പൊ ആ ഭഗവാന്റെ സത്കഥകള് ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ നമ്മളെ ശ്രവിക്കുകയാണെങ്കിൽ സർവ്വ പാപങ്ങളും ഇല്ലാതാവും. അത് ഇവിടെ ഈ ഭൗതിക ലോകത്തിൽപ്പെട്ട് വീഴുന്നവർക്കൊക്കെ ജീവനമാണ് എന്ന് ആ ഗോപികമാരൊക്കെ പറയുന്നത്. ഭഗവാന്റെ ആ സത്കഥകള് അല്ലെ, ഭഗവത്
ലീലകൾ കേൾക്കുന്നത് അത് അത്രയും പ്രധാനമാണ്. ശ്രവണം അല്ലെ, അതിന്റെ പ്രാധാന്യമാണ് ഇന്നലെ ആ നാരദമുനി വ്യാസദേവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത് അല്ലെ. ഇന്നത്തെ ശ്ലോകത്തില് അത് കൂടാതെ എല്ലാ ഭക്തിത സേവനങ്ങളും ചെയ്യുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറയുന്നു. നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവാന്റെ സേവയിൽ ഉൾപ്പെടുത്തേണ്ടതിനെ കുറിച്ച് പ്രാധാന്യത്തെ കുറിച്ച് പറയുന്നു. അല്ലയോ മുനി, പരമദിവ്യത്വം പുരുഷനിൽ അഭിരുചി ആർജിച്ച ഉടൻ തന്നെ ഭഗവത് ശ്രവണത്തിനുള്ള എന്റെ ശ്രദ്ധ പിൻവലിക്കാനാവാത്ത വിധം നിർവിഘ്നമായി തീർന്നു അല്ലെ. ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതോടുകൂടി കൂടുതൽ കൂടുതൽ കേൾക്കാനായിട്ട് ഇങ്ങനെ ആഗ്രഹമുണ്ടായി അല്ലെ, കൂടുതലായി. ഭഗവാനെയും എന്നെ സംബന്ധിച്ച് അതീന്ദ്രിയ അഭിരുചി പുഷ്ടിപ്പെട്ടപ്പോൾ മാത്രമാണ് സൂക്ഷ്മവും സ്ഥൂലവുമായ ആവരണത്തെ ഞാൻ അംഗീകരിച്ചത് അജ്ഞതയാൽ മാത്രമാണെന്ന് എനിക്ക് മനസ്സിലായത്. നമ്മളൊക്കെ ഈ പ്രഭുപാദരുടെ ഈ ഗ്രന്ഥങ്ങൾ വായിക്കും, കൃഷ്ണാബോധത്തിലേക്ക് വരുന്നതിന്റെ ഒക്കെ മുന്നേ നമ്മളും ഈ ശരീരബോധത്തിലാണ് ഉണ്ടായത് അല്ലെ. നമ്മളൊക്കെ ഈ ശരീരമാണ് അല്ലെ, ഈ ശരീരം നശിക്കുന്നവരുടെ എല്ലാം നശിക്കും, അങ്ങനെയുള്ള ബോധത്തിലാണ് ഉണ്ടായിരുന്നത് അല്ലെ. നമ്മുടെ ആ ശരീരബോധം എന്നാല് പ്രഭുപാദരാണ് നമുക്ക് പറഞ്ഞിട്ട് അല്ലെ, നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ് അല്ലെ. അത് മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞ അല്ലെ. സനാതനമാണ്, അത് ഭഗവാന്റെ തന്നെ അംശമാണ് അല്ലെ. അതുകൊണ്ട് ഒരിക്കലും നശിക്കാതാണ്, നമ്മളൊക്കെ ആത്മാവാണ്. അതൊക്കെ പ്രഭുപാദര് നമുക്ക് വിശദമായിട്ട് പറഞ്ഞു തന്നല്ലേ. അപ്പൊ ഇവിടെ പറയുന്ന അജ്ഞത കൊണ്ടാണ് ഈ സൂക്ഷ്മവും സ്ഥൂലമായ ആവരണത്തിന് അംഗീകരിച്ചത് അജ്ഞതയാൽ മാത്രമാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് നാരദമുനിയുടെ പറയും. നേരത്തെ പറഞ്ഞു അല്ലെ, ഭഗവാനെ കുറിച്ച് കേട്ട ഉടനെ തന്നെ കൂടുതൽ കേൾക്കാനായിട്ട് ആഗ്രഹമുണ്ടായി അല്ലെ. അതാണ് ഭഗവാന്റെ സത്കഥകള്, ലീലകള് നമുക്ക് കൂടുതൽ കേൾക്കാനായിട്ട് ആഗ്രഹമുണ്ടാവണം അല്ലെ. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞു പ്രഭുപാദരുടെ അദ്ദേഹത്തിന്റെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് അദ്ദേഹത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു ക്വാളിറ്റി, അദ്ദേഹം എന്താണ് ആ പ്രഭാഷണം നല്ല സൈലന്റ് ആയിട്ട് ഇരുന്നിട്ട് നല്ല ശ്രദ്ധയോടെ കേൾക്കുന്നുണ്ടായിരുന്നു അല്ലെ. അതാണ് ആ ഭക്തി സിദ്ധാന്ത സരസ്വതി പ്രഭുപാദ് ഠാക്കൂറിനെ ആ പ്രഭുപാദരില് കണ്ടിട്ടുള്ള ആ ഏറ്റവും നല്ല ഗുണമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നീ വളരെ ശ്രദ്ധാപൂർവം കേൾക്കുന്നുണ്ടായിരുന്നു ഭഗവാന്റെ ആ സത്കഥകളെ കുറിച്ച് എന്ന് പറയുന്നത്. അപ്പൊ കേൾക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഭക്തി സേവനത്തിലെ ആദ്യത്തെ പടി. എന്താണ്? ശ്രവണം അല്ലെ. ഭഗവാനെ കുറിച്ച് നമ്മൾ കേൾക്കുക. ഭഗവത് ശ്രവണത്തിനുള്ള എന്റെ ശ്രദ്ധ പിൻവലിക്കാനാവാത്ത വിധം നിർവിഘ്നമായി തീർന്നു എന്ന് പറഞ്ഞു. പിന്നീട് കൂടുതൽ ഭഗവാനെ കേൾക്കാനായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടായി അല്ലെ. നമ്മൾ പിന്നീട് വരുന്ന കുറച്ച് അധ്യായങ്ങൾ നമ്മൾ പഠിക്കും. 6ാമത്തെ അധ്യായത്തിലൊക്കെ ആണെന്ന് തോന്നുന്നു നാരദമുനി ഭഗവാനെ ധ്യാനിക്കാനായിട്ട് കാട്ടിലേക്ക് പോകുന്നു, ഭഗവാൻ ദർശനം കൊടുക്കുന്നതൊക്കെ നമ്മൾ പിന്നീട് പഠിക്കും. അപ്പൊ അങ്ങനെ നാരദമുനി അത്രയും കൂടുതൽ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നുണ്ട് അല്ലെ. ശ്രീമദ് ഭാഗവതം അതിൽ ദശമസ്കന്ധം വളരെ വലുതാണ്. മറ്റുള്ള അധ്യായങ്ങളിലൊക്കെ നമ്മൾ നേരത്തെ എടുത്തല്ലേ, ഓരോരോ അധ്യായങ്ങളിലും അധ്യായങ്ങളും കുറവാണ്, സ്കന്ധത്തിലെ അധ്യായങ്ങൾ കുറവാണ് അല്ലെ, അതിൽ ശ്ലോകങ്ങളും കുറവാണ്. ദശമസ്കന്ധം അത് അത്രയും വലുതാണ്. അതില് ആ ദശമസ്കന്ധത്തിൽ 90ഓളം അധ്യായങ്ങളുണ്ട്. അപ്പൊ അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാല് പരീക്ഷിത് മഹാരാജാവിന് ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാനുള്ള ആഗ്രഹമുണ്ടായി എന്ന് പറയുന്നു. അതുകൊണ്ട് ആ ശുകദേവ് ഗോസ്വാമിയോട് ഓരോരോ ചോദ്യങ്ങളും ചോദിക്കാൻ തുടങ്ങി. കൃഷ്ണൻ 1ാമത്തെ വയസ്സിൽ എന്ത് ചെയ്തു, 2ാമത്തെ വയസ്സിൽ എന്ത് ചെയ്തു, അകാസുരനെ കൊന്നിട്ട് എന്ത് ചെയ്തു, അങ്ങനെ ഓരോരോ ലീലകൾ, ബ്രഹ്മവിമോഹന ലീല കഴിഞ്ഞിട്ട് എന്താണ് ചെയ്തത്, അങ്ങനെ ഓരോരോ കാര്യങ്ങളും കൂടുതൽ അറിയാനായിട്ട് ചോദിക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ പരീക്ഷിത് മഹാരാജാവിനെ അറിയാനുള്ള ആഗ്രഹം കൊണ്ട്, ചോദ്യങ്ങൾ ഉണ്ടായതുകൊണ്ട് ശുകദേവ ഗോസ്വാമിക്ക് കൂടുതലായിട്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലകളെ കുറിച്ചും ഭഗവാനെ കുറിച്ചും പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിച്ചു എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ശ്രീമദ് ഭാഗവത്തിലെ ദശമസ്കന്ധം ഇത്രയും വലുതായത് എന്ന് പറയും. പ്രഭുപാദരി നമുക്കൊക്കെ പ്രഭുപാദരുടെ കാര്യം ആ ദശമസ്കന്ധം അല്ലെ നമ്മൾ പഠിച്ചു. ഓരോരോ പടിയായിട്ടാണ് നമ്മൾ ഓരോ സ്കന്ധങ്ങളായിട്ട് പോകണമെന്ന് പറയും. ഒറ്റയടിക്ക് ദശമസ്കന്ധത്തിലേക്ക് ചാടരുതെന്ന് അല്ലെ. പ്രഭുപാദർ എന്നാൽ പ്രത്യേക കാരുണ്യം കൊണ്ട് പ്രഭുപാദർ ആ ലീലകളൊക്കെ, ഭഗവാന്റെ ലീലകളൊക്കെ ഒരു ശ്രീകൃഷ്ണ എന്നൊരു ബുക്കിൽ, ഈ ഗ്രന്ഥത്തിൽ ആ ദശമസ്കന്ധത്തിലുള്ള എല്ലാ ലീലകളും ഉൾപ്പെടുത്തിയിട്ട് കഥയുടെ രൂപത്തിൽ ആ ലീലകൾ മാത്രം വർണ്ണിച്ചുകൊണ്ട്, ശ്ലോകങ്ങളൊന്നും ഇല്ലാത്ത ആ ലീലകൾ മാത്രം വർണ്ണിച്ചുകൊണ്ട് ഒരു ഗ്രന്ഥം ഇറക്കിയുണ്ടായി ശ്രീകൃഷ്ണ എന്ന് പറഞ്ഞത്. എന്താണ് എല്ലാവർക്കും പ്രഭുപാദർക്ക് അത്രയും ആൾക്കാരെയൊക്കെ വേഗത്തില് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് അവർക്കൊക്കെ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ സാധിക്കണം അല്ലെ. നമ്മൾ നേരത്തെ പറഞ്ഞു ജന്മകർമ്മ ചമേ ദിവ്യം വ്യാപം യോവേത്ത
അദ്ദേഹം പുനർജന്മനയന്തി മാമേതി സ്വർജൻ അല്ലെ. ഭഗവാന്റെ ആ ലീലകളെ കുറിച്ചൊക്കെ നമ്മൾ കേൾക്കുകയാണെങ്കിൽ, ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ തിരിച്ച് ഭഗവത്ധാമത്തിലേക്ക് പോകാൻ സാധിക്കും. വീണ്ടും ഈ ലോകത്തിൽ കാലികമായിട്ടുള്ള ഈ ലോകത്തിൽ വരേണ്ട അല്ലെ. പ്രഭുപാദർ അത്രയും കാരുണ്യം കാണിച്ചു. എന്താണ് ഈ ഇങ്ങനെ ഓരോ സ്കന്ധങ്ങളായിട്ട് പ്രഥമ സ്കന്ധം തന്നെ പഠിച്ചു തീരാൻ തന്നെ കുറെ കാലമെടുക്കും. അപ്പൊ അങ്ങനെ ദശമസ്കന്ധത്തിലൊക്കെ എത്തണ്ടെങ്കിൽ കുറെ കാലങ്ങൾ എടുക്കും അല്ലെ പ്രഭുപാദർ. അപ്പൊ അതിലുള്ള ഭഗവാന്റെ ലീലകൾ മാത്രം നമുക്കൊക്കെ മനസ്സിലാക്കാനായിട്ട് അങ്ങനെ ഒരു ഗ്രന്ഥം ഇറക്കുകയുണ്ടായി, ശ്രീകൃഷ്ണ എന്ന പേരിൽ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ് ശ്രീകൃഷ്ണ എന്ന പേരില് ഭഗവാന്റെ ആ ലീലകളെ കുറിച്ചൊക്കെ ഒരു ഗ്രന്ഥമുണ്ട്. ആ പ്രഭുപാദർക്ക് അത്രയും വേഗത്തില് അവർക്കൊക്കെ ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം, ഭഗവാന്റെ ലീലകളെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനായിട്ട്. പടിപടിയായിട്ടാണ് നമ്മൾ ഭാഗവതം മനസ്സിലാക്കേണ്ടത്, ഓരോ സ്കന്ധങ്ങളായിട്ട്. എന്നാൽ പ്രഭുപാദർ പ്രത്യേക കാരുണ്യം കൊണ്ട് അത് മുഴുവനായിട്ടും ഇങ്ങനെയുള്ള ശ്രീകൃഷ്ണ എന്ന ഗ്രന്ഥത്തിലൂടെ നമുക്ക് വിവരിച്ചു തരുന്നു. എല്ലാ ലീലകളും വൃന്ദാവനത്തിൽ നടന്ന ഭഗവാന്റെ എല്ലാ ലീലകളെ കുറിച്ചും അതിൽ വിവരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് ദശമസ്കന്ധം വലുതായി തീർന്നിട്ടുള്ളത് അല്ലെ, ആ പരീക്ഷത്തും. അപ്പൊ നമുക്ക് കേൾക്കാനുള്ള അഭിരുചി അല്ലെ, കേൾക്കാനുള്ള ഇഷ്ടം അല്ലെ, അത് നമ്മൾ എന്നാൽ മാത്രമേ പറയുന്നവർക്കും അത് കൂടുതൽ പറയാനായിട്ട് താല്പര്യം ഉണ്ടാവും അല്ലെ. അല്ല അവരൊക്കെ ഓരോരാളും നമ്മൾ ആരെങ്കിലും ഉയർന്ന ശുദ്ധ ഭക്തന്മാരൊക്കെ വന്ന് പറഞ്ഞു തരുമ്പോൾ നമ്മൾ അങ്ങോട്ടും അട്ടത്തും അവിടെ ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ എന്താണ് അവർക്കും പറഞ്ഞു തരേണ്ട അല്ലെ. നമ്മളെ ആകാംക്ഷയോടെ കൂടുതൽ ശ്രദ്ധയോടെ കേൾക്കുമ്പോൾ അവർക്ക് കൂടുതൽ നമുക്ക് പറഞ്ഞു തരാനായിട്ട് സാധിക്കും അല്ലെ. അപ്പൊ നാരദമുനി അങ്ങനെ ശ്രദ്ധയോടെ ഭഗവാന്റെ ആ സത്കഥകളെ കുറിച്ച് ലീലകളെ കുറിച്ച് കേൾക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ കൂടുതൽ ഭഗവാനെ കുറിച്ചും ജീവാത്മാക്കളെ കുറിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് ആ ഇത്രയും കാലം സൂക്ഷ്മവും സ്ഥൂലമായ ആവരണത്തെയാണ് ഞാൻ അംഗീകരിച്ചത് എന്ന് അജ്ഞതയാൽ മാത്രമാണെന്ന് മനസ്സിലായതെന്ന് പറയുന്നത് അല്ലെ. നാരദമുനിയുടെ ആ ജന്മത്തിലല്ല പറയുന്നത്, അതിന്റെ മുന്നില് ദാസീപുത്രനായിട്ടുള്ള ആ ജന്മത്തിലെ കാര്യമാണ് ഇവിടെ വിശദീകരിക്കുന്നത് അല്ലെ. ആവർത്തനത്തിന്റെ ശ്രീല പ്രഭുപാദർ വിശദമായിട്ട് പറഞ്ഞിരിക്കുന്നു. ഭൗതിക അസ്തിത്വത്തിലെ അജ്ഞതയെ അന്ധകാരത്തോട് ഉപമിച്ചിരിക്കുന്നു. മാത്രമല്ല സർവ്വവേദ സാഹിത്യങ്ങളും പരമദിവ്യോത്തമ പുരുഷനെ സൂര്യനോട് ഉപമിച്ചിരിക്കുന്നു. എപ്പോൾ ഇവിടെ പ്രകാശമുണ്ടോ അവിടെ അന്ധകാരത്തിന് നിലനിൽപ്പില്ല. ഭഗവത് ലീലാശ്രവണം തന്നെ ഭഗവത് സംബന്ധ അതീന്ദ്രിയ സമാഗമമാവുന്നു. അപ്പോ അന്ധകാരത്തിന് എന്താണ് അവിടെ അജ്ഞതയായിട്ടുള്ള അന്ധകാരത്തെയാണ് ഇവിടെ പറയുന്നത്. സൂര്യപ്രകാശം ഏൽക്കാത്ത സ്ഥലം അല്ലെ. നമ്മളൊരു റൂമിൽ അടച്ചിട്ടിട്ട് പുറത്തുനിന്ന് ഇറങ്ങാതിരുന്നത് എന്താണ്, നമുക്ക് ആ സൂര്യന്റെ ചൂടോ വെളിച്ചോ ഒന്നും കിട്ടില്ല, സൂര്യനെ കാണാനും സാധിക്കില്ല അല്ലെ. അതുപോലത്തെയാണ് ഭൗതികമായിട്ടുള്ള അതിൽ മുഴുകിയിട്ട് ഇതാണ് എല്ലാം അല്ലെ. നമ്മൾ ഈ ശരീരമാണ്, ഈ ശരീരത്തിന് വേണ്ടുന്ന കാര്യങ്ങൾക്കാണ് പ്രാധാന്യം നൽകിയിട്ട് അങ്ങനെ കഴിയുന്നവരെന്താണ് ഒരിക്കലും ഈ ആത്മീയ വിഷയങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കുന്നില്ല അല്ലെ. അതുകൊണ്ട് അവരെപ്പോഴും അന്ധകാരത്തിലാണ്, അജ്ഞതയിലാണ് അല്ലെ. അപ്പൊ നമുക്കെന്താണ്, നമുക്കൊക്കെ അജ്ഞതയാണ്. എന്നാലേ നമുക്ക് ഗുരു പ്രഭുപാദരൊക്കെയുള്ള ആചാര്യന്മാർ നമുക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരുന്നത് അല്ലെ. അതാണ് നമ്മൾ ചൊല്ലുമ്പോൾ പ്രണാമ മന്ത്രം ചൊല്ലും, ഓം അജ്ഞാനത്തി മിരാന്തസ്യ നാഞ്ചന ശലാഖയാൻ അല്ലെ. നമ്മളൊക്കെ അജ്ഞാനമാകുന്ന തിമിരം അല്ലെ. ഇതിൽ സാധാ തിമിരല്ല, അജ്ഞാനമാകുന്ന ഭഗവാനെ കുറിച്ചുള്ള അജ്ഞതയിലുള്ള തിമിരം ബാധിച്ചിരിക്കും അല്ലെ. അപ്പൊ ആ ഗുരുവിനെ നമുക്ക് ജ്ഞാനം നൽകിയിട്ട് നമ്മുടെ ആ കണ്ണുകളെ തുറക്കാനായിട്ട് സാധിക്കും അല്ലെ. അങ്ങനെ ആ ഗുരുവിന്റെ കാരുണ്യത്തിനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ് അല്ലെ. അപ്പോ അങ്ങനെ മറ്റുള്ളവരെ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാത്തവരെന്താണ്, അവരെ എപ്പോഴും അജ്ഞതയിലും അന്ധകാരത്തിലുമാണ് ഉള്ളത് അല്ലെ. അവിടെ എപ്പോഴാണോ ഈ ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത അല്ലെ അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ അവര് പഠിക്കുകയും അതൊക്കെ മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്ന അപ്പോഴ് അവരുടെ അജ്ഞതയും അന്ധകാരം ഒക്കെ നീങ്ങും അല്ലെ. സൂര്യൻ ഈ രാത്രിയിൽ ഇരുട്ടായിരിക്കും അല്ലെ, എന്നാൽ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ ആ പ്രകാശത്താൽ എല്ലാം അന്ധകാരമൊക്കെ നീങ്ങുന്നത് പോലെ അവരും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ അവർക്കും ജീവിതത്തിൽ ആ ഒരു ലക്ഷ്യം ഉണ്ടാവുന്ന അല്ലെ. എന്താണ് ലക്ഷ്യം? തിന്നുക, കുടിക്കുക, ഉറങ്ങുക അല്ലെ, അതല്ല അല്ലെ. നമ്മൾ പഠിച്ചു അല്ലെ, ധർമ്മം അല്ലെ. ആ സവൈപുംസ പരോധർമ്മ യഥോ ഭക്തി ആദോഷ അല്ലെ. ആ ഭഗവാനിൽ ആദോഷനായിട്ടുള്ള ഭഗവാനിൽ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക, അതാണ് പരമമായിട്ടുള്ള ധർമ്മം അല്ലെ. മറ്റേത് ഇവിടെയുള്ള ഈ എന്താണ് നമ്മൾ പറഞ്ഞു അല്ലെ, അത് ഈ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ് അല്ലെ. നമ്മൾ ഈ ശരീരമല്ല, നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ്, ആ ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾക്കായിട്ട് നമ്മൾ മാറ്റിവെക്കണം കൂടുതൽ സമയം.
പറഞ്ഞു. എന്തെന്നാൽ ഭഗവാനും ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. പരമപ്രകാശവുമായി സഹവാസത്തിലായി തീരുകയെന്നാൽ സർവ അജ്ഞതയെയും അകറ്റിക്കളയുക എന്നതാണ്. ജീവാത്മാവും ഭഗവാനും ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നമാണെന്ന് ബദ്ധാത്മാവ് ചിന്തിക്കുന്നത് അജ്ഞതയാൽ മാത്രമാണ്. എന്നാൽ പരമാർത്ഥത്തിൽ പരമദിവ്യത്വം പുരുഷനും ജീവാത്മാക്കളും അതീന്ദ്രിയങ്ങളാണ്. അപ്പൊ ഭഗവാനും നമ്മളും ഒക്കെ ഇവിടെയുള്ള ഭൗതിക ലോകത്തിലെ ബദ്ധാത്മാക്കളാണെന്ന് വിളിക്കുന്നത് അജ്ഞത കൊണ്ടാണ് അല്ലെ. നമ്മൾ ഭഗവത്ഗീത പഠിച്ചു. ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോൾ മൂഢന്മാരൊക്കെ ഒരു സാധാരണ മനുഷ്യനായിട്ട് കരുതുന്നു അല്ലെ. എന്നാലും ഒരു സാധാരണ മനുഷ്യനെ പോലെയല്ല ഭഗവാൻ ഇവിടെ അവതരിക്കുന്നത് അല്ലെ. ഭഗവാന് എവിടെ അവതരിക്കണം അല്ലെ, ആരുടെ പുത്രനാവണം, അതൊക്കെ ഭഗവാന് തീരുമാനിക്കാം. ആരാണ് എൻ്റെ അച്ഛനമ്മമാരാവേണ്ടത് എന്നൊക്കെ അല്ലെ. നമ്മൾ അങ്ങനെയാണോ? നമുക്ക് ഇഷ്ടമുള്ളിടത്ത് അച്ഛനമ്മേനെ സ്വീകരിക്കാനുണ്ടോ? ഇല്ല അല്ലെ. നമ്മളൊക്കെ കർമ്മഫലമായിട്ട് ഓരോരോ മാതാവിന്റെ ഗർഭത്തിൽ നമ്മൾ തള്ളപ്പെടുന്നതാണ് അല്ലെ. നമ്മുടെ ആ കർമ്മഫലത്തിനനുസരിച്ചിട്ട് അല്ലെ, നമ്മളുമായിട്ട് ആ കർമ്മം ഉള്ള അവരുടെ ഗർഭത്തിലേക്ക് നമ്മൾ ഫോഴ്സ് ചെയ്യുന്നതാണ് അല്ലെ. ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ ഇവിടേക്ക് ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അല്ലെ. ഭഗവാൻ ഇവിടെ ആരെ വേണമെങ്കിലും ഭഗവാൻ ഇഷ്ടപ്പെട്ടവരെ ഭക്തന്മാരെ മാതാവും പിതാവുമായിട്ട് സ്വീകരിക്കാം അല്ലെ, ഗുരുവായിട്ട് സ്വീകരിക്കാം. അതൊക്കെ ഭഗവാന് തീരുമാനിക്കാം അല്ലെ. ഏത് സമയത്ത് എവിടെ ഏത് രൂപത്തിൽ അവതരിക്കണം എന്നൊക്കെ ഭഗവാന് തീരുമാനിക്കാം അല്ലെ. എന്നാല് ബദ്ധാത്മാക്കളായിട്ടുള്ള നമ്മളൊക്കെ അതുപോലെയല്ല അല്ലെ. എന്നാല് നമ്മളൊക്കെ ഭഗവാന്റെ അംശമായത് കൊണ്ട് അല്ലെ, നമ്മളൊക്കെ ഭഗവാൻ പരമാത്മാവാണ്, ഭഗവാന്റെ അംശമാണ് നമ്മൾ ജീവാത്മാക്കൾ അല്ലെ. അതുകൊണ്ട് തന്നെ നമ്മൾ ആത്മാവ് എന്താണ് ഭഗവാന്റെ അതേ ഗുണമുള്ള, എന്നാൽ ഒരിക്കലും നമ്മൾ ഭഗവാനല്ല അല്ലെ. ഭഗവാൻ സച്ചിദാനന്ദമയനാണ്, നമ്മളൊക്കെ ആ ഭഗവാന്റെ അംശമാണ് അല്ലെ. അതുകൊണ്ട് തന്നെ അതും എന്താണ് ആ ശാശ്വതമായിട്ടുള്ള, അതാണ് പറയുന്നത് മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതനമാണ് അല്ലെ, ഭഗവാന്റെ അംശമായത് കൊണ്ട് തന്നെ. എന്നാല് നമ്മളെ ആ നിലവാരത്തിലേക്ക് ഭഗവാനെ പിടിച്ച് താഴ്ത്തരുത് അല്ലെ. ഭഗവാന്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണ് നമ്മൾ. അതുകൊണ്ട് ഭഗവാനും നമ്മൾ ഈക്വലാണ് എന്ന് ഒരിക്കലും പറയരുത് അല്ലെ. ചില ആൾക്കാരൊക്കെ പറയും ഭഗവാനും ഞാനും ഭഗവാൻ, നീയും ഭഗവാൻ, എല്ലാം ഭഗവാനാന്ന് പറയും അല്ലെ. തത്വമസി എന്ന് പറഞ്ഞു നമ്മളും ഭഗവാനും എല്ലാം ഒന്ന് തന്നെയാണ് അല്ലെ. ആ എന്താണ് പറയുന്നത് തത്വമസി എന്നത്? നീ അന്വേഷിക്കുന്ന ആ സത്യം അല്ലെ, അതിന്റെ അംശമാകുന്നു നീ എന്നുള്ളതാണ്. അപ്പൊ നമ്മളൊക്കെ ആ ജീവാത്മാവ് ആത്മാവ് അല്ലെ, പരമാത്മാവ് ഭഗവാനാണ്, എല്ലാം ഒന്നല്ല. അപ്പൊ അതൊക്കെ അജ്ഞതയാൽ മാത്രമാണ് അങ്ങനെ ചിന്തിക്കുന്നതെന്ന് ഇവിടെ പറയുന്നു. പരമാർത്ഥത്തിൽ പരമദിവ്യത്വ പുരുഷനും ജീവാത്മാക്കളും അതീന്ദ്രിയങ്ങളാണ്. മാത്രവുമല്ല അവർക്ക് ഭൗതിക പ്രകൃതിയെ സംബന്ധിച്ച് യാതൊന്നും തന്നെ ചെയ്യേണ്ടതായിട്ടില്ല. പരമദിവ്യത്വ പുരുഷനെ കൂടാതെ യാതൊന്നിനും നിലനിൽപ്പെന്ന് ഇല്ലെന്ന് അജ്ഞത നശിക്കുമ്പോൾ പൂർണ്ണമായും മനസ്സിലാകുന്നു. അനന്തരം അവിദ്യ അകലുന്നു. സ്ഥൂലവും സൂക്ഷ്മവുമായ ശരീരങ്ങൾ പരമപുരുഷനിൽ നിന്നുള്ള ഉദ്ഗാരങ്ങളാകുകയാൽ ജ്ഞാനപ്രകാരം ഒരാളെ അവ രണ്ടിനെയും ഭഗവത് സേവനത്തിൽ നിയുക്തമാക്കാൻ അനുവദിക്കുന്നു. ഭഗവാന്റെ സേവനം സമർപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ അഥവാ ജലം കൊണ്ടുവരിക, ക്ഷേത്രം വൃത്തിയാക്കുക, ഭഗവാനെ വന്ദിക്കുക തുടങ്ങിയവ സ്ഥൂല ശരീരത്തെ നിശ്ചയമായും നിയുക്തമാക്കണം. അർച്ചനാമാർഗം അഥവാ ക്ഷേത്രത്തിലെ ഭഗവത് വിഗ്രഹ ആരാധനയിൽ സ്ഥൂല ശരീരത്തെ ഭഗവത് സേനയിൽ നിയുക്തമാക്കുന്നത് ഉൾപ്പെടുന്നു. അതുപോലെ സൂക്ഷ്മ ശരീരത്തെ അതീന്ദ്രിയ ഭഗവത് ലീലാശ്രവണം, ഭഗവത് സ്മരണം, ഭഗവത് നാമജപം തുടങ്ങിയതിൽ നിയുക്തമാക്കണം അല്ലെ. നമ്മൾ ഭഗവത്ഗീത ക്ലാസ് പഠിച്ചു. നമുക്ക് രണ്ട് തരത്തിലുള്ള ശരീരം, ഒന്ന് സ്ഥൂല ശരീരം, ഒന്ന് സൂക്ഷ്മ ശരീരം അല്ലെ. സ്ഥൂല ശരീരം എന്ന് പറയുന്നത് ഇവിടെ ഈ നശിക്കുന്ന ശരീരം അല്ലെ, പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചുള്ളത് അല്ലെ. പിന്നെയോ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കില്ല അല്ലെ. മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം അല്ലെ, ഇതടങ്ങുന്നതാണ് ആ സൂക്ഷ്മ ശരീരം അല്ലെ. അപ്പോ അതിനെ രണ്ടിനെയും നമ്മള് ഭഗവാന്റെ ആ ഭക്തിയുത സേവന പ്രവർത്തനത്തില് ഉൾപ്പെടുത്തണം എന്ന് പറയുന്നത് അല്ലെ. നമുക്ക് ശരീരം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പ്രവൃത്തികളുണ്ട്, നമുക്ക് ആ സൂക്ഷ്മ ശരീരം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനങ്ങളുണ്ട് അല്ലെ. ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ കുറിച്ച് ഓർക്കുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഇതൊക്കെ നിയുക്തമാക്കണം എന്ന് പറയുന്നു. ഇത്തരം സർവ്വ പ്രവർത്തനങ്ങളും അതീന്ദ്രിയമാണ്. സൂക്ഷ്മവും സ്ഥൂലവുമായ ഇന്ദ്രിയങ്ങൾ ഒന്നിനെയും മറ്റൊന്നിനും വ്യാപരിപ്പിക്കരുത്. അത്തരം ഇന്ദ്രിയ പ്രവർത്തനങ്ങളുടെ സാക്ഷാത്കാരം സംഭവ്യമാകുന്നത് ഭക്തിയുത സേവനത്തിൽ അനേകം വർഷങ്ങളായുള്ള പ്രായോഗിക പരിശീലന ഘട്ടം അഥവാ ശിഷ്യത്വത്താലാണ്. എന്നാൽ നാരദ മുനി വികസിപ്പിച്ചെടുത്ത പോലെ ശ്രവണത്തിലൂടെ പരമദിവ്യത്വം കൃഷ്ണനുള്ള സാധാരണ പ്രേമാകർഷണം അത്യന്തം പ്രയോഗക്ഷമവും യഥാർത്ഥവും ശക്തവുമാകുന്നു. അനേക വർഷങ്ങളായിട്ടുള്ള പരിശീലനങ്ങളിൽ കൂടിയാണ്
ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാധ്യമാകുമെന്ന് പറയുന്നത്. എന്നാലും നാരദ മുനി എന്താണ് ആ ശ്രവണത്തിലൂടെ ഭഗവാനെ കുറിച്ച് ആ അശുദ്ധ ഭക്തന്മാരിലെ ഭക്തി വേദാന്തികളിൽ നിന്ന് കേൾക്കുകയുണ്ടായി അല്ലെ. എങ്ങനെയാണ് അവർക്ക് സേവനങ്ങൾ ചെയ്തു കൊടുക്കുകയുണ്ടായി അല്ലെ. ആ ചതുർമാസ്യ വ്രതക്കാലം അവർക്ക് സേവനങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അങ്ങനെ അവരുടെ കാരുണ്യം കൊണ്ട് ആ ഭഗവാനെ കുറിച്ചൊക്കെ കേൾക്കാനും അല്ലെ, അവർ കഴിച്ചതിന്റെ ഭഗവാനെ നിവേദിച്ചിട്ട് അവർ കഴിച്ചതിന്റെ ബാക്കി ഭാഗമൊക്കെ കഴിക്കാനും ഒക്കെ നാരദമുനിക്ക് സാധിക്കുകയുണ്ടായി അല്ലെ. അതുകൊണ്ട് ആ കൃഷ്ണഭക്തി അല്ലെ, കൃഷ്ണപ്രേമം ലഭിക്കുകയുണ്ടായി. അപ്പൊ ഇവിടെ നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്താനായിട്ട് പറഞ്ഞു അല്ലെ. ഋഷികേശൻ എന്ന് പറയുന്നത് ഭഗവാനാണ് അല്ലെ. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവാന്റെ ആ ഋഷികേശന്റെ ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാന്റെ സേവനത്തില് ഉൾപ്പെടുത്തണം എന്ന് പറയും അല്ലെ. നമ്മളെ എല്ലാ ഓരോരോ ഇന്ദ്രിയങ്ങളും അങ്ങനെയാണ് നമുക്ക് ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുക എന്ന് പറഞ്ഞല്ലേ. അല്ലാണ്ട് നമ്മുടെ ശക്തി ഉപയോഗിച്ചിട്ടൊന്നും ഒരിക്കലും ഇന്ദ്രിയങ്ങളിൽ നിന്ന് നിയന്ത്രിക്കാനായിട്ട് സാധിക്കില്ല എന്ന് നമ്മൾ ഭഗവത്ഗീത തന്നെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ഇന്ദ്രിയങ്ങളെ എപ്പോഴും എന്താണ് ആ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കണം അല്ലെ. അപ്പോഴാകുമ്പോൾ നമുക്ക് ആ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും അല്ലെ. അതിനെ കുറിച്ചിട്ട് അംബരീഷ് മഹാരാജാവ് അല്ലെ 9 തരത്തിലുള്ള ഭക്തിയുത സേവനങ്ങളുണ്ട്. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം അല്ലെ. ഇങ്ങനെയുള്ള 9 ഭക്തിയുത സേവന പ്രക്രിയകളുണ്ട് അല്ലെ. അപ്പൊ ഇത് 9ഉം അംബരീഷ് മഹാരാജാവാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം തന്റെ ഓരോരോ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതിനെ കുറിച്ചിട്ട് നമ്മൾ പഠിക്കും. ശ്രീമദ് ഭാഗവതത്തിൽ 9ാം സ്കന്ധത്തില് അതിനെ കുറിച്ചിട്ട് വിവരിക്കുന്നു അംബരീഷ് മഹാരാജാവിന്റെ ഭക്തിയുത സേവന പ്രക്രിയയെ കുറിച്ചിട്ട്. അദ്ദേഹത്തിന്റെ മനസ്സെപ്പോഴും ഭഗവാന്റെ പാദങ്ങളെ സ്മരിക്കുന്നതിനായിട്ട് മാറ്റിവെച്ചു. അങ്ങനെ ഓരോരോ ഇന്ദ്രിയങ്ങളെ കുറിച്ചും പറയുന്നു. സവൈ മന കൃഷ്ണ പദാരവിന്ദയോ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനി കരോ ഹരേർമന്ദിരമാർജനാദിഷു ശ്രുതിം ചകാരാച്യുത സത്കദോദയേ മുകുന്ദലിംഗാലയ ദർശനേ ദൃശു തത്പ്രത്യഗാത്ര സ്പർശേംഗ സംഗമ ഗ്രാണം ച തത്പാദ സരോജ സൗരഭം ശ്രീമത് തുളസ്യാരസനം തദർപ്പിതേ പാദോ ഹരിക്ഷേത്ര പദാനുസർപ്പണേ ശിരോ ഋഷികേശ പദാഭിവന്ദൻ കാമം ച ദാസ്യേനതു കാമകാമിയാ യഥോത്തമ ശ്ലോകജനാശ്രയാരതി. അതിൽ പറയുന്നു അംബരീഷ് മഹാരാജാവ് സവേ മന കൃഷ്ണ പദാരവിന്ദയോ ആ ഭഗവാന്റെ പാദപങ്കജങ്ങളെ കുറിച്ച് ഓർക്കാനായിട്ട് അദ്ദേഹത്തിന്റെ മനസ്സെപ്പോഴും അത് ഭഗവാനെ കുറിച്ച് ഓർക്കുന്നതിനായിട്ട് ഉൾപ്പെടുത്തി. പിന്നെയും വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനും ഓരോരോ ശ്ലോകങ്ങൾ പറയുമ്പോൾ ഭഗവാന്റെ ഓരോ നാമങ്ങള് അവിടെ വിശദമാക്കിയിരിക്കുന്നു. ഓരോ നാമങ്ങള് അതിലും പറയുന്നു അല്ലെ. അനേകം നാമങ്ങളുടെ ഭഗവാനെ. അപ്പോ ആദ്യം സവേ മന കൃഷ്ണ പദാരവിന്ദർന്നു അന്നേരം ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ച് അന്നേരം പിന്നെ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനും അവിടെ വൈകുണ്ഠവാസി വിഷ്ണുവിനെ കുറിച്ച് പറയുന്നത് അല്ലെ. വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനം ഭഗവാനെ കുറിച്ച് പറയുന്നതിനായി വാക്കുകള് ഭഗവാന്റെ ലീലകളെ കുറിച്ച് പറയുന്നതിനായി ഭഗവാന്റെ നാമം ജപിക്കുന്നതിനായി ഭഗവാന്റെ കുറിച്ചുള്ള ഗ്രന്ഥങ്ങളൊക്കെ പാരായണം ചെയ്യുന്നതിനായിട്ട് ഉപയോഗിച്ചു. കരോ ഹരേർമൻ തിരമാർജനാദിഷു കൈകള് തന്റെ കൈകളൊക്കെ ഭഗവാന്റെ അമ്പലങ്ങൾ വൃത്തിയാക്കുന്നതിനും ഭഗവാനെ ആരാധന ചെയ്യുന്നതിനൊക്കെ ആയിട്ട് ഉപയോഗിച്ചു. പിന്നെയും സവേ മന കൃഷ്ണ പദാരവിന്ദയോർ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണ കരോ ഹരേർമന്ദിരമാർജനാദിഷു ശ്രുതിം ചകാരാച്യുത സത്കദോദയേ. ശ്രുതി ഭഗവാനെ അദ്ദേഹത്തിന്റെ കാതുകള് അച്യുത അല്ലെ. ഇവിടെ അച്യുതൻ എന്ന് പറഞ്ഞു എന്താണ് ആ ഭഗവാന്റെ സത്കഥകൾ കേൾക്കാനായിട്ട് ലീലകൾ കേൾക്കാനായിട്ട് അദ്ദേഹത്തിന്റെ ശ്രവണം ആ കാതുകളെ ഉപയോഗിക്കുകയുണ്ടായി. മുകുന്ദലിംഗാലയ ദർശനോ ദൃശു അദ്ദേഹത്തിന്റെ കണ്ണുകളെ ആ ഭഗവാന്റെ ആ വിഗ്രഹം ദർശിക്കുന്നതിന് ക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവാന്റെ ആ രൂപം ദർശിക്കുന്നതിന് അതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ കണ്ണുകളെ ഉപയോഗിച്ചു. തത്പ്രത്യഗാത്ര സ്പർശേംഗ സംഗമം അദ്ദേഹത്തിന്റെ ആ ത്വക്കിനൊക്കെ ശരീരത്തെ ഭക്തന്മാരെ സ്പർശിക്കുന്നതിനായിട്ട് ഉപയോഗിച്ചു. ഭക്തന്മാരെ സ്വീകരിക്കുന്നതിനും ബഹുമാനിക്കുന്നതിനൊക്കെ ആയിട്ട് ഉപയോഗിച്ചു. പിന്നെ ഗ്രാണം ച തത്പാദ സരോജ സൗരഭം ഭഗവാന്റെ
പാദത്തില് അർപ്പിച്ചിട്ടുള്ള ആ താമരപ്പൂവിനെ വാസനിക്കുന്നതിനായിട്ട് അദ്ദേഹത്തിന്റെ ആ മൂക്കിനെ ഉപയോഗിച്ചു. ആ മണം, ആ ഭഗവാന്റെ പാദപത്മങ്ങൾ അർപ്പിച്ചിട്ടുള്ള ആ താമരയുടെ മണം ആസ്വദിക്കുന്നതിന് അദ്ദേഹത്തിന്റെ ആ മൂക്കിനെ ഉപയോഗിച്ചു. പിന്നെയോ ഘ്രാണം ച തത്പാദ സരോജ സൗരഭം ശ്രീമത് തുളസ്യാരസനം തദർപ്പിതേ. തുളസി, ആ ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചിട്ടുള്ള, ഭഗവാൻ അർപ്പിച്ചിട്ടുള്ള ആ തുളസി അത് രുചിക്കുന്നതിനായിട്ട് തന്റെ നാവിനെ ഉപയോഗിച്ചു. ഭഗവത് പ്രസാദം രുചിക്കുന്നതിനായിട്ട് തന്റെ നാവിനെ ഉപയോഗിച്ചു. പാദോഹരേ ക്ഷേത്രപദാനുസർപ്പണേ ശിരോ ഋഷികേശ പദാഭിവന്ദനെ. തന്റെ പാദങ്ങള് ഭഗവാന്റെ ക്ഷേത്രങ്ങൾ പരിക്രമം ചെയ്യുന്നതിനായിട്ട് ഭഗവത് ധാമ് അല്ലെ, വൃന്ദാവനം, മായാപൂർ, അങ്ങനെയുള്ള ഭഗവാന്റെ ദിവ്യധാമുകളൊക്കെ പരിക്രമം ചെയ്യുന്നതിന്, അങ്ങനെ ഭഗവാന്റെ ക്ഷേത്രങ്ങൾ പരിക്രമം ചെയ്യുന്നതിനൊക്കെ ആയിട്ട് അദ്ദേഹത്തിന്റെ കാലുകളെ ഉപയോഗിച്ചു. ശിരോ ഋഷികേശ പദാഭിവന്ദനം, ഭഗവാന്റെ മുന്നിലെ നമസ്കരിക്കുന്നതിനായിട്ട് അദ്ദേഹത്തിന്റെ ശിരസിനെ ഉപയോഗിച്ചു. അല്ലെ, ഭഗവാന്റെ മുന്നിലെ നമസ്കരിക്കുന്നത് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലെ, ഭഗവാന്റെ മുന്നിലെ നമസ്കരിക്കുക അല്ലെ. ശ്രീമദ് ഭാഗവത്തിൽ അവസാനത്തെ ശ്ലോകത്തിലും പറയുന്നു, നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനം തം നമാമി ഹരിം. നാമസങ്കീർത്തനങ്ങൾ എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കുന്നു. പിന്നെയോ പ്രണാമോ ദുഃഖശമനം തം നമാമി ഹരിം. ഭഗവാന്റെ ആ പാദത്തിൽ നമസ്കരിക്കുകയാണെങ്കിൽ നമ്മുടെ ആ ദുഃഖങ്ങളൊക്കെ ഇല്ലാതാവുന്നു. അപ്പൊ ഭഗവാന്റെ മുന്നിൽ നമസ്കരിക്കുന്നതിനായിട്ട് തന്റെ ശിരസ് ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ നമസ്കരിക്കുന്നതിനായിട്ട് ഉപയോഗിച്ചു. കാമം ച ദാസ്യേ നതു കാമകാമിയ യഥോത്തമ ശ്ലോകജനാശ്രയാരതി. തന്റെ ആഗ്രഹങ്ങളൊക്കെ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനുള്ള ആഗ്രഹമാക്കി മാറ്റുകയുണ്ടായി. മറ്റൊന്നും തന്നെ ഭൗതികമായിട്ടുള്ള യാതൊരു ആഗ്രഹങ്ങളും വെക്കാതെ തന്റെ ആഗ്രഹങ്ങളൊക്കെ ഭഗവത് സേവനത്തിലേക്ക് തിരിച്ചുവിണ്ടായിരുന്നു. ഭഗവാന് വേണ്ടിയിട്ട് അല്ലെ, നമുക്ക് ഭഗവാന് വേണ്ടിയിട്ട് പലതും ആഗ്രഹിക്കാം അല്ലെ. നമ്മുടെ ആ ഗോപാൽ ഭട്ട് ഗോസ്വാമിയുടെ ആ ലീലയിൽ, രമണിന്റെ ലീലയിൽ പറഞ്ഞല്ലേ, ഗോപാൽ ഭട്ട് ഗോസ്വാമി ആ ഡ്രസ്സും ആഭരണങ്ങളൊക്കെ കിട്ടിയപ്പോഴും ആഗ്രഹിച്ചു അല്ലെ, ഭഗവാന്റെ ഒരു മനോഹരമായിട്ടുള്ള രൂപം ഉണ്ടെങ്കിൽ എനിക്ക് അതിനെ അലങ്കരിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു അല്ലെ. ഭഗവാൻ എന്താ ചെയ്തത്, അവിടെ സ്വയംഭൂവായിട്ട് ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയുണ്ടായി അല്ലെ. നമുക്ക് ഭഗവാന് വേണ്ടിയിട്ട് ആഗ്രഹിക്കാം, ഭഗവാന് വേണ്ടിയിട്ട് ഇന്ന കാര്യങ്ങൾ ചെയ്യണമായിരുന്നു അല്ലെ. അങ്ങനെ കൂടുതൽ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. അല്ലാതെ നമ്മുടേതായിട്ടുള്ള ആഗ്രഹങ്ങൾ കൂടുതലായിട്ട് നമ്മൾ ഉൾപ്പെടുത്തരുത് അല്ലെ. അപ്പൊ അതുപോലെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ടുള്ള ആഗ്രഹങ്ങളാക്കിയിട്ട് തന്റെ ആഗ്രഹങ്ങളൊക്കെ മാറ്റിയിട്ട് മമോത്തമ ശ്ലോകജനാശ്രയരതി, ആ പരിശുദ്ധ ഭക്തന്മാരുടെ ആ പാതകളെ പിന്തുടരുകയുണ്ടായി. ആ ഭക്ത പ്രഹ്ലാദന്റെയും ധ്രുവ മഹാരാജാവിന്റെ അങ്ങനെയുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ കാലടികളെ പിന്തുടരുകയുണ്ടായി അംബരീഷ് മഹാരാജാവ്. അപ്പോൾ എല്ലാ 9 തരത്തിലുള്ള ഭക്തിത സേവനങ്ങളും പൂർണ്ണമായിട്ടും അംബരീഷ് മഹാരാജാവ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. നമ്മൾ അംബരീഷ് മഹാരാജാവിന്റെ ആ ലീലയെ കുറിച്ചിട്ടൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ അല്ലെ. എന്തു തന്നെ സംഭവിച്ചിട്ടും, എന്ത് ദുർവാസാമുനി ശപിച്ചിട്ടും അല്ലെ, ഒന്നും അനങ്ങിയില്ല അല്ലെ. എന്താണ്, ഭഗവാന്റെ ആ സുദർശന ചക്രം തന്നെ അവിടെ അംബരീഷിനെ രക്ഷിക്കാനായിട്ട് എത്തുകയുണ്ടായി അല്ലെ. അവസാനം ആ ഭഗവാന്റെ അടുത്ത് പോയപ്പോഴും ഭഗവാൻ എന്താ പറഞ്ഞത്, എല്ലായിടത്തും ശിവന്റെ അടുത്തും ബ്രഹ്മാവിന്റെ അടുത്തും എല്ലായിടത്തും ഓടിയിട്ടും യാതൊരു രക്ഷയില്ല അല്ലെ. അവസാനം വൈകുണ്ഠത്തിൽ പോയിട്ടും ഭഗവാൻ എന്താ പറഞ്ഞത്, ഭഗവാൻ പറഞ്ഞു എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എന്റെ പെർമിഷനോട് എല്ലാം പോയിട്ടുള്ളത് അല്ലെ. അപ്പോഴാണ് അദ്ദേഹം ചോദിക്കുന്നു, അങ്ങേക്ക് എന്താണ്, അങ്ങയുടെ മനസ്സെന്താണ്, കല്ലാണോ, അങ്ങേക്ക് എന്താണ് യാതൊരു ഇതുമില്ലാത്ത, അങ്ങേക്ക് ഹൃദയമില്ലാത്തവനെ പോലെ പെരുമാറുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അംബരീഷ് മഹാരാജാവിന്റെ അടുത്താണ് എന്റെ ഹൃദയം, എന്റെ ഭക്തന്മാരുടെ കയ്യിലാണ് എന്റെ ഹൃദയം, ഞാൻ അവരുടെ കൂടെയാണ്, എന്റെ ഹൃദയം അവരുടെ കൂടെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണ് അവസാനം അംബരീഷ് മഹാരാജാവിന്റെ ആ പാദത്തിൽ വന്നിട്ട് എന്നെ മാപ്പ് പറയുന്നത് അല്ലെ. എന്താണ്, ആ ഭഗവാന്റെ പരിശുദ്ധ ഭഗവാൻ പറയുന്നു, എന്നെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ, എന്നോട് അപരാധങ്ങൾ ചെയ്താൽ ഞാൻ പൊറുക്കും, എന്നാൽ എന്റെ ഭക്തന്മാരോട് അപരാധങ്ങൾ ചെയ്ത് എന്റെ ഭക്തന്മാരെ ദ്രോഹിച്ചു കഴിഞ്ഞാല് ഞാൻ ഒരിക്കലും പൊറുക്കില്ല എന്ന് പറയുന്നു. അപ്പോ ആ ഭഗവാന്റെ പ്രിയ ഭക്തനാണ് അംബരീഷ് മഹാരാജാവ് അല്ലെ. അംബരീഷ് മഹാരാജാവ് ഒന്നും ചെയ്തില്ല അല്ലെ. അപ്പൊ അവിടെ ഭഗവാന്റെ സുദർശനം അവിടെ വന്ന് സംരക്ഷിക്കുകയുണ്ടായി അല്ലെ. അവസാനം ആ ദുർവാസാവിന് അംബരീഷിന്റെ പാദങ്ങളിൽ വന്നിട്ട് തന്നെ മാപ്പ് പറയേണ്ടതായിട്ടൊക്കെ വന്നല്ലേ. അപ്പൊ ആ ഭക്തന്മാർക്ക് എപ്പോഴും ഭഗവാന്റെ സംരക്ഷണം ഉണ്ടാവും അല്ലെ. ഭഗവാൻ അത് തന്നെയാണ് അവിടെ ഭഗവത്ഗീതയിൽ ഉറപ്പിച്ച് പറഞ്ഞിട്ടല്ലേ, കൗന്ദേയ പ്രതിജാനേഹി നമേ ഭക്ത പ്രണശ, എന്റെ ഭക്തൻ ഒരിക്കലും നാശമില്ല ഉറപ്പിച്ചു പ്രഖ്യാപിച്ചോളൂ എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ടല്ലേ. ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ ചെയ്യുന്ന ആ ഭക്തന്മാർക്ക് ഭഗവാന്റെ എല്ലാ സംരക്ഷണവും ഉണ്ടാവും അല്ലെ. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തണമെന്ന് ശ്രീല പ്രഭുപാദർ ഇവിടെ വ്യക്തമായിട്ട് പറയുന്നു.
പടിപടിയായിട്ട് അല്ലെ. ആദ്യത്തെ പടി ഭഗവാനെ കുറിച്ച് കേൾക്കുക അല്ലെ, ശ്രവണം. പിന്നെ കീർത്തനം, ഭഗവാന്റെ തിരുനാമം ജപിക്കുക അല്ലെ, ഭഗവാന്റെ ആ കീർത്തനങ്ങളൊക്കെ ചൊല്ലുക, ഭാഗവതം ഭഗവത്ഗീത പോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ പാരായണം ചെയ്യുക അല്ലെ. ഇതൊക്കെ കീർത്തനമാണ്. ശ്രവണം, കീർത്തനം അല്ലെ, സ്മരണം, ഭഗവാനെ കുറിച്ച് ഓർക്കുക. നമ്മൾ ഭഗവാന്റെ തിരുനാമം ഒച്ചത്തിൽ ജപിക്കുമ്പോൾ ഇത് മൂന്നും നടക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ഒച്ചത്തിൽ ജപിക്കുമ്പോൾ ശ്രവണമായി കീർത്തനമായി നമ്മൾ ജപിക്കുന്നത് നമ്മൾ തന്നെ കേൾക്കുക ചെവികൊണ്ട്. ഹരേ കൃഷ്ണ ആ എല്ലാം ആ ഒരു മന്ത്രം 108 പ്രാവശ്യം ജപിക്കുമ്പോൾ ഓരോ മന്ത്രങ്ങളും നമ്മൾ കേൾക്കുക, വ്യക്തമായിട്ട് കേൾക്കുക. അങ്ങനെയാകുമ്പോൾ എന്തായി, ശ്രവണമായി കീർത്തനമായി അല്ലെ. പിന്നെ ഭഗവാന്റെ വിഗ്രഹത്തിന്റെ മുന്നിലോ ക്ഷേത്രത്തിലോ ഒക്കെ പോയിരുന്ന് ജപിക്കുമ്പോൾ നമുക്ക് ഭഗവാനെ ഓർക്കാനും അല്ലെ എല്ലാം സാധിക്കുന്നു. ഭഗവാനെ കാണാൻ, ഭഗവാനെ ഓർക്കാനൊക്കെ സാധിക്കുന്നു. അതുകൊണ്ട് ശ്രവണം, ഭഗവാന്റെ തിരുനാമം ജപിക്കുന്ന തന്നെ ശ്രവണം, കീർത്തനം, സ്മരണം ഒക്കെ ഇതൊക്കെ സാധിക്കും അല്ലെ. അങ്ങനെ ഓരോരോ പടിയായിട്ട് നമുക്ക് എല്ലാ ഭക്തിയുത സേവനങ്ങളും ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ പ്രഭുപാദ കി ജയ്. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം കി ജയ്. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും